ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ മീൻകറി തയ്യാറാക്കാം. നമ്മളിതിൻ്റെ അകത്ത് തേങ്ങ ഒന്നും ചേർക്കുന്നില്ല. തേങ്ങ ഒന്നും ഇല്ലാത്ത നല്ല കട്ടിയിലുള്ളൊരു മീൻകറിയാണിത്. നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു മീൻകറിയാണ്. ഏത് മീൻ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ കറിയുടെ അകത്തേക്ക് ചേർക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുന്ന സമയത്തിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും മുഴുവൻ ഉലുവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വലിയ ജീരകവും പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്കൊരു 7-8 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കൈപ്പിടി ചെറിയ ഉള്ളി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചേർക്കുമ്പോഴായിരിക്കും കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് ചെറുതായിട്ട് ഒന്നങ്ങ് കളർ മാറുന്നവരങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറിയ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ കളറൊക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്ര ആയി കിട്ടിയാൽ മതിയിട്ട് ഒരുപാട് കളർ മാറാൻ നിൽക്കരുത്. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ചൊക്കെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചത് നന്നായിട്ട് അങ്ങ് വറുത്തെടുക്കുക എണ്ണയ്ക്കകത്തിട്ടിട്ട്. തീ കൂട്ടി വെക്കരുത്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട്. നല്ലൊരു പൊടിയൊക്കെ നന്നായിട്ട് ഇതുപോലെ മൂത്ത് നല്ലൊരു മണം വരും. ആ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ പൊടികളെല്ലാം ഇതുപോലെ ഒന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയുടെ അകത്തേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് തന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അതും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു 4-5 പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുവരെ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. കട്ടി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എത്രത്തോളം കട്ടി വേണമെന്നുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളക്കുന്നവരെ തന്നെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മീൻ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടുള്ളത് ചെമ്മീനാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അയലായാലും മത്തി ആയാലും ഇനിയിപ്പോൾ ഏത് മീനാണ് നിങ്ങളുടെ കയ്യിലെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ചെമ്മീനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെമ്മീൻ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഞാനിപ്പോൾ 1 കിലോ ചെമ്മീൻ വാങ്ങിച്ചത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ അത് മുഴുവൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 600-700 ഗ്രാമോളം വരുന്നുണ്ടാവും. അപ്പോൾ അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കറി വീണ്ടും നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് നന്നായിട്ട് കുറച്ച് വെക്കുക, ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു മീനിൻ്റെ അകത്തേക്ക് ആ ഒരു മസാലയും പുളിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ട് വരിക. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മസാലയും പുളിയും എല്ലാം നമ്മുടെ മീനിൻ്റെ അകത്തേക്ക് പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ കറി ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. നമുക്ക് ഇതിനകത്തേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അവസാനം ഇതും കൂടി ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇത് കറിയുടെ അകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മളത് ചേർത്ത് ഉടനെ തന്നെ അങ്ങ് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ കറി എടുക്കുന്നത് വെച്ചാൽ ആ സമയത്ത് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഏതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏത് മീൻ വെച്ച് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും പറയാൻ മറക്കരുത്. പുതിയ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.